എന്താ വെച്ചാ, ശരിക്കും മോള് പാൻകേക്ക് ഉണ്ടാക്കാൻ വേണ്ടിട്ട് കിച്ചണിൽ പോയിരിക്കുകയാണ്. അവള് പെട്ടെന്നൊരു പാൻകേക്ക് ഉണ്ടാക്കാനുള്ള ഒരു മോഡ്. അപ്പൊ കിച്ചണിൽ പോയിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. ജസ്റ്റ് അവൾക്ക് വീഡിയോ എടുക്കുന്നത് അവൾ അറിയില്ല, അപ്പൊ ഞാൻ ജസ്റ്റ് പോയി എടുക്കുമ്പോ അവളുടെ ആ ഒരു റിയാക്ഷൻ എന്താന്ന് നോക്കാം. ഓക്കെ, പാൻകേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടത്, ഇത് ഒരു പഴം ഇത് ശരിക്കും സ്മാഷ് ചെയ്തെടുക്കുകയാണ് ഓർക്ക് വെച്ചിട്ട്. പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എല്ലാം കൂടെ മിക്സിയിലും അടിച്ചെടുക്കാം അല്ലേ. ശരിക്കും മിക്സിയിലും കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. കാരണം മൈദയാണ് ശരിക്കും പാൻകേക്കിന് ചേർക്കാറുള്ളത്, പക്ഷെ നമ്മൾ മൈദ അത്ര നല്ല ഹെൽത്തി അല്ലാത്ത കാരണം ഗോതമ്പ് പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വരെ ഗോതമ്പ് മാവാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മധുരത്തിന് നമ്മളിപ്പോൾ ഇവിടെ ഹണിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട് മിക്സിയിൽ. ഇനി നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പാൻ ചൂടാക്കി അതിൽ ബട്ടറാണ് ഇപ്പോൾ ശരിക്കും അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ പാൻകേക്ക് ഇപ്പോൾ ഇതേ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇത് ഒരെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത് ഫസ്റ്റാണ്, ആദ്യത്തെയാണ്. അപ്പോൾ ഇനി നമുക്കിത് രണ്ട് രണ്ടായിട്ട് ഉണ്ടാക്കി നോക്കാം. ഇതേ പാനിലേക്ക് ബട്ടർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതാണ് ഇപ്പം മോളാണ് ഉണ്ടാക്കുന്നത്, അവളുടെ റെസിപ്പിയാണ് കേട്ടോ. അവൾ രണ്ടെണ്ണം ഒരെണ്ണത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരേ പാനിൽ രണ്ട് രണ്ട് പാൻകേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാൻകേക്ക് റെഡി ആയി കേട്ടോ. ഒരു 6 പാൻകേക്ക് വരെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് കഴിക്കുന്നതിന് മുമ്പായിട്ട് പാൻകേക്കിലേക്ക് നമ്മൾ പീനട്ട് ബട്ടറാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പീനട്ട് ബട്ടറിൻ്റെ റെസിപ്പി ഞാൻ മുമ്പേ ഇതിൽ ഇട്ടതായിരുന്നു, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ പാൻകേക്ക് എന്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ഇതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.